Hello friends, welcome to Nature Walk with royaluxe Media, AGG Verma's concern. This program is powered by Greenwell Gardening and Landscaping. നേച്ചർ വാക്കിൻ്റെ പുതിയ എപ്പിസോഡിൽ റോയലക്സ് മീഡിയ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഒരു അത്ഭുത ജീവിയെക്കുറിച്ചാണ്. ഒരു അത്ഭുത പ്രതിഭാസം, മത്സ്യലോകത്തിലെ ഒരു അത്ഭുതം, നടക്കുന്ന മത്സ്യങ്ങളെക്കുറിച്ച്. അതെ, നടക്കുന്ന മത്സ്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് റോയലക്സ് മീഡിയ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നത്. കടൽ കായൽ തീരങ്ങളിൽ വെള്ളക്കെട്ടുള്ള ചതുപ്പ് നിലങ്ങളിൽ രസകരമായ ഒരു കാഴ്ചയാണ് അവ. ചതുപ്പ് നിലങ്ങളിൽ രണ്ട് കൈകൾ ഉപയോഗിച്ച് ചാടി നടക്കുന്ന ഈ വിരുദ്ധർ ആരാണെന്നല്ലേ? അതെ, ഇവൻ നടക്കുന്ന മത്സ്യം, മത്സ്യലോകത്തിലെ അത്ഭുത പ്രതിഭാസം. പൊതുവെ ഇവൻ അറിയപ്പെടുന്നത് മഡ് സ്കീപ്പർ എന്ന പേരിലാണ്. അതായത് ചെളിക്കെട്ടുകളിൽ ചാടി നടക്കുന്നവൻ എന്നാണ് ഇവന് അർത്ഥം. 15 സെൻറ്റിമീറ്റർ നീളം വരും ഇവന്. നടക്കുകയും കണ്ടലിൽ കയറുകയും മറ്റു മത്സ്യങ്ങളുമായി വഴക്ക് പിടിച്ച് കണ്ടൽ വേരുകൾക്കിടയിലും ചതുപ്പ് നിലങ്ങളിലും മറഞ്ഞിരിക്കുകയും ചെയ്യും ഈ വിരുദ്ധർ. മറ്റു മത്സ്യങ്ങളുമായി വഴക്ക് പിടിക്കാൻ ഈ വിരുദ്ധർക്ക് ഒരു ഹാരം തന്നെയാണ്. കരയ്ക്ക് കയറി നടക്കുമ്പോഴും ഇവർക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ കഴിയും. മത്സ്യലോകങ്ങളിൽ ഇവർക്ക് മാത്രമേ ഇതിന് കഴിയുകയുള്ളൂ. 6 സെൻറ്റിമീറ്റർ നീളം വരുന്ന വാല് കുത്തിയാണ് അഭ്യാസ പ്രകടനങ്ങൾ അത്രയും. ചെകിള അഥവാ ഫിൻ കോരികയാക്കി മണ്ണ് മാറ്റി അതിനുള്ളിലാണ് വിശ്രമവും രാത്രിയുറക്കവും. കരയിലും കടലിലും ഒരേപോലെ ശ്വസിക്കാനും ജീവിക്കാനും സാധ്യമായ ഇവർ മത്സ്യലോകത്തിലെ ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. ആഫ്രിക്കൻ, ഏഷ്യൻ കടൽ തീരങ്ങളിലാണ് നടക്കും മത്സ്യങ്ങൾ കൂടുതലായി കാണുന്നത്. ഈ നടക്കും മത്സ്യങ്ങളെക്കുറിച്ചുള്ള രസകരമായ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് ഗ്രീൻവെൽ ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് ഗാർഡനിങ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ദിസ് ഈസ് റോയലക്സ് മീഡിയ, AGG Verma's concern. Thanks for watching this video.